രാജാക്കാടിനെ അനുവദിച്ച നിർദ്ദിഷ്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി നഷ്ടമാകാൻ സാധ്യത. സിപിഎമ്മിലെ വിഭാഗീയതയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്ന വിമുഖതയുമാണ് കോടതി നഷ്ടപ്പെടാൻ കാരണമെന്ന് പൊതുപ്രവർത്തകർ ആരോപിച്ചു. നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പഞ്ചായത്തുകളാണ് രാജാക്കാട്, ബൈസൻവാലി, രാജകുമാരി, സേനാപതി, ശാന്തൻപാറ പഞ്ചായത്തുകൾ. മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്നതാണ് ഈ മേഖല. കൂടാതെ വനം വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും കേസുകൾ നിരവധിയാണ്. ഈ കേസുകളെല്ലാം സമർപ്പിക്കുന്നത് പ്രധാനമായും അടിമാലി, നെടുങ്കണ്ടം കോടതികളിലാണ്. 45 കിലോമീറ്റർ അകലെയുള്ള കോടതികളിൽ രണ്ടും മൂന്നും വർഷങ്ങൾ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലയുന്നവർ നിരവധിയാണ്. സമീപത്ത് കോടതിയില്ലാത്തത് ഉദ്യോഗസ്ഥരെയും വലയ്ക്കുന്നു. ഇതിനൊരു പരിഹാരത്തിനായാണ് രാജാക്കാട് വികസന കൂട്ടായ്മ മേഖലയിൽ കോടതി വേണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. രാജാക്കാട് പഞ്ചായത്തിന്റെ പിന്തുണയോടെ ഇതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ടു പോയിരുന്നു. മാസങ്ങളുടെ പരിശ്രമത്തിന്റെ ഭാഗമായി കേരള ഹൈക്കോടതി ഈ ആവശ്യം പരിഗണനയിൽ എടുക്കുകയും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് തയ്യാറായാൽ കോടതി അനുവദിക്കുമെന്ന ഘട്ടത്തിലാണിപ്പോൾ. എന്നാൽ സിപിഎമ്മിലെ വിഭാഗീയതയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിൽ പഞ്ചായത്ത് കാണിക്കുന്ന വിമുഖതയും മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി നഷ്ടപ്പെടുവാൻ കാരണമാകുമെന്ന് പൊതുപ്രവർത്തകർ ആരോപിച്ചു. രാജാക്കാട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വൈസമ്മാരി, രാജകുമാരി, രാജാക്കാട് തുടങ്ങിയ മേഖലയിൽ ഒട്ടനവധി കേസുകളുണ്ട്. ആ കേസുകളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി രാജാക്കാട്ടിൽ നിന്നും ജനങ്ങൾ 40 കിലോമീറ്റർ അകലത്തിൽ ഒന്നെങ്കിൽ നെടുങ്കണ്ടത്തിനോ അല്ലെങ്കിൽ അടിമാലിക്കോ പോകേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഒരു ഇവിടെ കോടതി കിട്ടാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടും രാജാക്കാട് പഞ്ചായത്ത് ഭരണസമിതി അതിന് വേണ്ട സ്ഥലങ്ങൾ ഏറ്റെടുത്ത് കൊടുക്കുന്നതിനോ അതിനുവേണ്ടി ഭാവി പ്രവർത്തനങ്ങളുമായി നടത്തുന്നതിനോ മുന്നോട്ട് പോയിട്ടില്ല. വർഷങ്ങളായുള്ള രാജാക്കാട് നിവാസികളുടെ ആഗ്രഹമാണ് കോടതി എന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പഞ്ചായത്ത് തയ്യാറാകണമെന്നതാണ് പ്രദേശവാസികളുടെയും ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.